തുടങ്ങാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ചിക്കനാണിത്. ഇതെന്ന് പറയുന്നത് തോലോട് കൂടിയുള്ള മുഴുവൻ ചിക്കനാണ്. ഇത് 1.5 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ എല്ലാ ഭാഗത്തും, അതിൻ്റെ ഉൾഭാഗത്തും കൈയും കാലും എല്ലാം നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കണം. എന്നിട്ട് ഇതാണ് ഫസ്റ്റ് മാരിനേഷൻ. അങ്ങനെ ഞാനിപ്പോൾ കണ്ടില്ലേ, മാരിനേറ്റ് ചെയ്ത് നല്ലതുപോലെ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതെന്തെന്ന് വെച്ചാൽ ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം കുറച്ചും കൂടെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കും. എന്നിട്ട് നമുക്ക് അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയ പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ അറേബ്യൻ സ്പൈസ് മിക്സ് ആണ്. ഞാൻ ഓൾറെഡി നേരത്തെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡാർക്ക് സോയാ സോസ് ആണ് കേട്ടോ. ഇതിന് ഡാർക്ക് സോയാ സോസ് എടുത്താലാണ് ഒരു കളർ ഉണ്ടാവുക. പിന്നെ ഞാൻ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ആണ്, ഹോട്ട് ചില്ലി സോസ് ആണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പൗഡർ ആണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയാലും മതി, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ പകുതി മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇടുമ്പോൾ കുറച്ച് കൂടുതൽ ഇടാൻ വേണ്ടി ശ്രമിക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഒലിവ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ മെൽറ്റഡ് ബട്ടറും ഉപയോഗിക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ആക്കിയെടുക്കുക. ഈ ഒരു മസാല പേസ്റ്റാണ് നമ്മൾ രണ്ടാമത്തെ മാരിനേഷനായിട്ട് ചിക്കന് തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ചിക്കൻ. 1 മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. 1 മണിക്കൂറാണ് ഞാൻ വെച്ചത്. ഇനി നമ്മൾ സെക്കൻഡ് മാരിനേഷൻ ചെയ്യാൻ പോകണം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാലയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഇപ്പം ഞാൻ ഇതിനെ നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. ഞാനിത് ഓവർനൈറ്റ് ആണ് കേട്ടോ ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി നാളെയാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത്രയും നേരം വെക്കുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ 6 hours എങ്കിലും നിങ്ങൾ മിനിമം ചുരുങ്ങിയത് മാരിനേറ്റ് ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ചിക്കൻ ഞാൻ ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തുറന്ന് നോക്കുകയാണ്. ഞാനിതുപോലെ സിൽവർ ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കവർ ചെയ്തിട്ട് വെക്കണം കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇത് കണ്ടില്ല, ചിക്കൻ എല്ലാം നല്ലതുപോലെ മസാലക്കുള്ളിലേക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ ചുരുങ്ങിയ നിങ്ങൾ 6 മണിക്കൂറെങ്കിലും ഇങ്ങനത്തെ വലിയ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ മാരിനേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കാത്തതാണ് നല്ലത്. അത്ര രസം ഉണ്ടാവില്ല, അതിൻ്റെ മാംസത്തിലേക്കൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. വെജിറ്റബിൾസ് ഫില്ല് ചെയ്യണം. ഇത് ഓപ്ഷണലാണ്. ഞാൻ ചേർക്കുന്ന തക്കാളി, സവോള, അതുപോലെ തന്നെ ചെറുനാരങ്ങ, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഇതൊക്കെയാണ് ഞാൻ ചേർക്കുന്നത്. അത് നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ വെജിറ്റബിൾസ് ചേർക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഡീഷണൽ ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ ചിക്കൻ വെന്ത് വരുമ്പം അത് പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ ഒന്ന് സ്റ്റിഫായിട്ടിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ചിക്കൻ അതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗം ഒന്ന് നമ്മൾ ഇങ്ങനെ ടൈ ചെയ്ത് വെക്കണം. കാരണം ഇത് വെന്ത് വരുമ്പോൾ വെജിറ്റബിൾസ് ഒക്കെ പുറത്തേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. ഒരു നൂക്ക് ഇതിൻ്റെ കാലും കൂടെ ഒന്ന് ടൈ ചെയ്ത് വെക്കണം. കാരണം ഇത് വെന്ത് വരുമ്പോൾ കാലും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. മൊത്തമായിട്ട് പൊടിഞ്ഞു പോകും കേട്ടോ ചിക്കൻ നല്ല സോഫ്റ്റായി വരുമ്പം. അപ്പോൾ കാല് നമ്മൾ വിടർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാലും കൂടെ ടൈ ചെയ്ത് വെക്കുന്നത്. ഇത് ചിക്കൻ എടുത്ത് വെക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിനെ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ വെച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള നേരത്തെ നമ്മൾ ബാക്കി അതിനകത്ത് വന്നിരുന്ന മസാലയും അതിൻ്റെ ലിക്വിഡും, അത് ചിക്കൻ്റെ ഫ്ലേവർ ഉള്ള വെള്ളമാണ്, അതും അതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ അടച്ചു വെക്കുക. തീരെ ലോ ചെയ്യരുത്, എന്നാലിട്ട് ഒരുപാട് അങ്ങ് ഹൈയിലും വെക്കരുത്. അങ്ങനത്തെ ലെവലിൽ ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് ഒരു 1/2 മണിക്കൂറോളം ഒരു ഭാഗം നമ്മൾ കുക്ക് ചെയ്യണം. അങ്ങനെ ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ചിട്ടിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ തിരിച്ചിട്ടൽ തിരിച്ചല്ലോ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ വീണ്ടും ഒലിവ് ഓയിൽ സ്പ്രിംഗ്. ഇപ്പോൾ ഇത് ഓവനിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് ചെയ്യേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഓവനിൽ വെക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പുറത്ത് ഇങ്ങനെ നമ്മൾ ഈ ഓയിലോ എന്താണെന്ന് വെച്ചാൽ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ആ പെർഫെക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ആ സ്കിന്ന് മുരിഞ്ഞ് നല്ലൊരു ഫ്ലേവർ ഇറങ്ങി വരണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇത് കഴിച്ച് നോക്കിയാൽ തന്നെ ഇതൊരു പ്രത്യേക ഫ്ലേവറാണ്. ശരിക്കും ആ അറബിക് ഫ്ലേവർ കിട്ടും. നമ്മൾ സ്പെഷ്യലി പറയുന്നത് നമ്മുടെ അറേബ്യൻ സ്പൈസ് മിക്സിൻ്റെ ആ ഫ്ലേവർ വല്ലാത്തൊരു ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഫസ്റ്റ് 20 മിനിറ്റ് മുതൽ 1/2 മണിക്കൂർ 30 മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഈ ഭാഗം എന്ന് വെച്ചാൽ കുറച്ച് വേവ് ഉണ്ട്, കുറച്ച് സമയം എടുക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഞാൻ ഏകദേശം 1/2 മണിക്കൂറോളം ചിക്കൻ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ സൈഡും ഇതുപോലെ കുക്ക് ചെയ്തു. അങ്ങനെ ഈ സൈഡും എല്ലാ സൈഡും ഞാൻ ഒരുപോലെ ഇങ്ങനെ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ കുക്ക് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ഇതുപോലെ വരുന്നത് പുറമേ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട്
എല്ലാ സൈഡും പിന്നെ നമ്മൾ അടച്ചു വെക്കേണ്ട 2 സൈഡ് ആദ്യം അരമണിക്കൂർ തിരിച്ച് വെച്ച് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അടച്ചു വെക്കരുത്. വീണ്ടും ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കണം. നല്ലതുപോലെ എല്ലാ സൈഡും കുക്കാവണം. പിന്നെ സ്മോക്കി ഫ്ലേവർ വരുത്തണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചാർക്കോൾ കത്തിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കരിക്കട്ട കത്തിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരമണിക്കൂറോളം ഇതിനെ ഒന്ന് സ്മോക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ സ്മോക്ക് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. 1.5-2 മണിക്കൂറോളം വേവിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ ചിക്കൻ കറക്റ്റായിട്ട് വേവുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ക്ഷമ വേണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും നല്ല നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും റിസ്നാസ് റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം.